ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. हरे कृष्णा माताजी प्रणाम. हरे कृष्णा. थैंक यू माताजी. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम नमो भगवते वासुदेवाय. ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः. कृष्णपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशकारिणे. श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद. हरे कृष्ण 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 हरे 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 राम राम हरे हरे. हरे कृष्ण. निगमकल्पतरोर्गलितं फलं सुखमुखामृतद्रव संयुतं पिबत भागवतं रसमालयं मुहुरहो रसिका भुवि भावुकाः. नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयेत्. अष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवते उत्तमश्लोके भक्तिर्भवति नैष्ठिकी. कृष्णाय वासुदेवाय देवकी नन्दनाय च नन्दगोपकुमाराय गोविन्दाय नमो नमः. हरे कृष्ण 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 हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒന്നാമത്തെ അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും. അതില് 41ാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നലെ നമ്മൾ എന്താ പറഞ്ഞത്? കലിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് വസിക്കാനായിട്ട് 4 സ്ഥലങ്ങൾ കൊടുത്തു. ഏതൊക്കെയാണ് 4 സ്ഥലങ്ങള്? പരീക്ഷിത്ത് മഹാരാജാവ് കൊടുത്ത 4 സ്ഥലങ്ങള്? ചൂതാട്ടം കളിക്കുന്ന ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗക്കശാപ്പ്. ഈ 4 സ്ഥലങ്ങളാണ് ആര് കൊടുത്തത്? പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് വസിക്കാനായിട്ട് സ്ഥലം കൊടുത്തത്. പോരാ, ഒരെണ്ണം ഇത് 4 പോരാന്ന് പറഞ്ഞു. കാരണം ഈ 4 സ്ഥലങ്ങള് ഇപ്പൊ പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഭരണ സമയത്ത് ഇതൊന്നും കാണാനേ കിട്ടില്ല. അപ്പൊ ഇത് പോരാന്ന് ആര് പറഞ്ഞു? കലിയുടെ അഭ്യർത്ഥന പ്രമാണിച്ചാണ് എന്ത് കൊടുത്തത്? 5ാമത്തെ സ്ഥലം കൊടുത്തു. എവിടെയാണ്? സ്വർണം കൊടുത്തു. അപ്പൊ ഈ സ്വർണ്ണ സ്ഥലത്ത് ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുന്ന പറഞ്ഞത്. സ്വർണം ഉണ്ടെങ്കിൽ അവിടെ സ്വാഭാവികമായിട്ടും അവിടെ എന്തുണ്ടാവും? ലഹരിയും അത്യാർത്ഥിയും സൂയയും ശത്രുതയും ഒക്കെ ഉണ്ടാവും സ്വർണ്ണമുള്ള സ്ഥലത്ത്. തന്നെത്താനെ വരുന്നാണ് പറഞ്ഞത് അല്ലെ? അപ്പൊ അതുവരെയാണ് നമ്മള് എടുത്തത്. ഇത് വേഗം എടുക്കാം, നമുക്ക് പറ്റുകയാണെങ്കിൽ ഇത് തീർക്കാം. ഹരേ കൃഷ്ണ. ശ്ലോകം 41. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥൈധാനീന സേവേത ഭുഭൂഷു പുരുഷ ക്വചിത് വിശേഷതോ ധർമ്മശീലോ രാജാ ലോകാപതിർഗുരുഃ. അഥൈധാനീന സേവേത ഭുഭൂഷു പുരുഷ ക്വചിത് വിശേഷതോ ധർമ്മശീലോ രാജാ ലോകാപതിർഗുരുഃ. ചൊല്ലാം.
ഭഗവതേ വാസുദേവായ വാസുദേവായ ദേശതോ ധർമ്മശീലോ അഥ ആകയാൽ ഏതാനി അവയെല്ലാം ന ഒരിക്കലും സേവേത സമ്പർക്കത്തിൽ വരിക പുപൂഷു സൗഖ്യം പുരുഷൻ കൊച്ചിത് ഏതു സാഹചര്യത്തിൽ വിശേഷത വിശേഷിച്ചും ധർമ്മശീല മോക്ഷമാർഗത്തിലേക്കുള്ള പുരോഗമന പാതയിലുള്ളവർ രാജാവ് ലോകപതി ജനനേതാവ് ഗുരു ബ്രാഹ്മണരും സന്യാസിമാരും വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ് വിവർത്തനം അക്കാരണത്താൽ ആയുരാരോഗ്യ സിദ്ധികളുടെ സുഖജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവർ വിശേഷിച്ചും രാജാക്കന്മാരും ജനനേതാക്കളും സന്യാസിമാരും ബ്രാഹ്മണരും മുകളിൽ പ്രസ്താവിച്ച 4 അധാർമിക കാര്യങ്ങളുമായി ഒരിക്കലും ബന്ധപ്പെടരുത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് മനസ്സിലായി കലിക്ക് പരീക്ഷിത്ത് മഹാരാജാവ് അനുവദിച്ചു കൊടുത്ത സ്ഥലങ്ങള് ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ്, പിന്നെ 5ാമത് സ്വർണം കൂടി കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പൊ സ്വർണത്തിന്റെ അടിസ്ഥാനമാക്കി വരുമ്പോ വഞ്ചന, മദ്യപാനം, മൃഗവധം, വ്യഭിചാരം ഇത് ലോകത്തില് മുഴുവനും എന്തായി വ്യാപിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഈ കാര്യങ്ങളില് ആയുരാരോഗ്യ സിദ്ധികളോടെ സുഖജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ആരും, പ്രത്യേകിച്ചും പറയുന്നത് രാജാക്കന്മാര്, ജനനേതാക്കള്, സന്യാസിമാര്, ബ്രാഹ്മണര്, ഇപ്പൊ സമൂഹത്തില് മാതൃകയാക്കേണ്ടവരാണ് ഇവരെല്ലാം മറ്റുള്ളവരെ. അപ്പൊ മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ടവരാണ് ഇവരൊക്കെ. ഈ പറഞ്ഞവരാരും 4 അധാർമിക കാര്യങ്ങളുമായി ഒരിക്കലും ബന്ധമുണ്ടാക്കരുത് എന്നാണ് ഇവിടെ വിവർത്തനത്തിൽ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ് ബ്രാഹ്മണർ മറ്റെല്ലാ വർണ്ണ വ്യവസ്ഥകളിൽ ഉള്ളവരുടെയും അതായത് ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരുടെ എല്ലാ മതാചാര്യന്മാരും സന്യാസിമാർ സമൂഹത്തിലെ എല്ലാ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ ഉള്ളവരുടെയും ആത്മീയ ഗുരുക്കളുമാകുന്നു. അതുപോലെ രാജാക്കന്മാരും ജനനേതാക്കളും സർവ്വജനങ്ങളുടെയും ക്ഷേമത്തിന് ഭൗതിക ഉത്തരവാദിത്വമുള്ളവരാണ്. വികസനോന്മുഖമായ മതവിശ്വാസികളും അഥവാ കർക്കശരായ ധർമാനുവർത്തികളും ഉത്തരവാദിത്വമുള്ള മനുഷ്യരും അഥവാ അമൂല്യമായ മാനവ ജന്മത്തെ ഉപയോഗശൂന്യമാക്കാൻ ആഗ്രഹിക്കാത്തവരും അധാർമിക തത്വങ്ങളിൽ അഥവാ അധാർമിക പ്രവർത്തികളിൽ നിന്നും വിശേഷിച്ചും സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധത്തിൽ നിന്നും നിശ്ചയമായും ഒഴിഞ്ഞു നിൽക്കണം. ഒരു ബ്രാഹ്മണൻ സത്യസന്ധനല്ലാത്ത പക്ഷം താൻ ഒരു ബ്രാഹ്മണനാണെന്ന അവന്റെ അവകാശവാദം തക്ഷണം നിരർത്ഥകമായി തീരുന്നു. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ 4 കൂട്ടരെ കുറിച്ച് എന്ത് പറയാൻ കാരണം, ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാല് മറ്റെല്ലാ വർണ്ണ വ്യവസ്ഥകളിൽ ഉള്ളവരുടെയും അതായത് ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ എന്നിവരുടെ എല്ലാം ആചാര്യന്മാരാണ് ആര്? ബ്രാഹ്മണന്മാര്. സന്യാസിമാർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ വർണ്ണാശ്രമ ധർമ്മങ്ങളിൽ ഉള്ളവരുടെയും ആത്മീയ ഗുരുക്കന്മാരാകുന്നു. അതുപോലെ തന്നെ രാജാക്കന്മാരും ജനനേതാക്കളും സർവ്വജനങ്ങളുടെയും ക്ഷേമത്തിന് ഭൗതിക ഉത്തരവാദിത്തമുള്ളവരാണ് ഇവർ. വികസനോന്മുഖമായിട്ടുള്ള മതവിശ്വാസികൾ അല്ലെങ്കിൽ കർക്കശ്യരായ ധർമാനുവർത്തികള്, ഉത്തരവാദിത്തമുള്ള മനുഷ്യരും അഥവാ അമൂല്യമായ മാനവ ജന്മത്തെ ഉപയോഗശൂന്യമാക്കാൻ ആഗ്രഹിക്കാത്തവരും അധാർമിക തത്വങ്ങളിൽ അഥവാ അധാർമിക പ്രവർത്തികളിൽ നിന്നും വിശേഷിച്ചും സ്ത്രീകളുമായുള്ള അവിഹിത ബന്ധത്തിൽ നിന്നും നിശ്ചയമായിട്ടും ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. ഒരു ബ്രാഹ്മണൻ സത്യസന്ധനല്ലാത്ത പക്ഷം ഒരു ബ്രാഹ്മണനാണെന്ന അവന്റെ അവകാശവാദം തൽക്ഷണം നിരർത്ഥകമായി തീരാണ് ചെയ്യുന്നത്. സ്ത്രീകളുമായി അവിഹിത ബന്ധമുള്ള ഒരു സന്യാസിയുടെ താൻ ഒരു സന്യാസിയാണെന്ന അവകാശവാദവും തൽക്ഷണം മിഥ്യയായി തീരുന്നു. അതുപോലെ ഒരു രാജാവ് അഥവാ ജനനേതാവ് അനാവശ്യമായ അഹങ്കാരമുള്ളവനായിരുന്നാൽ അഥവാ മദ്യപാനം, പുകവലി എന്നീ ദുശീലങ്ങൾ ഉള്ളവനായിരിക്കുന്ന പക്ഷം നിശ്ചയമായും പൊതുജനക്ഷേമ താല്പര്യരായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അവൻ അയോഗ്യനായി തീരുന്നു. സർവധർമ്മങ്ങളുടെയും അടിസ്ഥാന തത്വം സത്യസന്ധതയാകുന്നു. മനുഷ്യ സമൂഹത്തിലെ 4 നേതാക്കളുടെയും ബ്രാഹ്മണൻ, സന്യാസി, രാജാവ്, ജനനേതാവ് യോഗ്യതയും സ്വഭാവവും നിശ്ചയമായും പരിശോധിക്കേണ്ടതാണ്. അത്തരം നേതാക്കൾക്ക് ഒരു പക്ഷേ വിദ്യാഭ്യാസപരമായ കുറവുണ്ടെങ്കിൽ തന്നെയും അവർ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗകശാപ്പ് എന്നീ 4 അടിസ്ഥാന അയോഗ്യതകളിൽ നിന്നും അഥവാ അത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തരായിരിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞത് സ്ത്രീകളുമായി അവിഹിത ബന്ധമുള്ള ഒരു സന്യാസി താൻ ഒരു സന്യാസിയാണെന്ന അവകാശവാദം തൽക്ഷണം മിഥ്യയായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഒരു രാജാവ്
ജനനേതാവ് അനാവശ്യമായ അഹങ്കാരമുള്ളവനായിരുന്ന, അല്ലെങ്കിൽ മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങൾ ഉള്ളവനായിരിക്കുകയാണെങ്കിൽ നിശ്ചയമായും പൊതുജനക്ഷേമ താല്പര്യങ്ങൾ നിർവഹിക്കുന്നതിൽ അയോഗ്യനായി തീരുന്നു. സർവധർമ്മങ്ങളുടെയും അടിസ്ഥാന തത്വം എന്താണ്? സത്യസന്ധതയാണ്. അപ്പൊ മനുഷ്യ സമൂഹത്തിന്റെ ഈ 4 നേതാക്കള്, ബ്രാഹ്മണർ, സന്യാസി, രാജാവ്, ജനങ്ങളുടെ നേതാവ്, യോഗ്യതയും സ്വഭാവവും നിശ്ചയമായും ഇവരുടെ പരിശോധിക്കേണ്ടതാണ്. അത്തരം നേതാക്കൾക്ക് ഒരു പക്ഷെ വിദ്യാഭ്യാസപരമായിട്ട് കുറവുണ്ടെങ്കിൽ തന്നെയും അവർ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗക്കശാപ്പ് എന്നീ 4 അടിസ്ഥാന അയോഗ്യതകളിൽ നിന്നും, അത്തരം മാലിന്യങ്ങളിൽ നിന്നും മുക്തരായിരിക്കേണ്ടതാണ്. അപ്പൊ 4 അടിസ്ഥാന അയോഗ്യതകളാണ് എന്ത് പറയുന്നത്? ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, മൃഗക്കശാപ്പ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടുള്ള അയോഗ്യതകളായിട്ടാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 42. വൃഷസ്യ നഷ്ടാം സ്ത്രീൻ പാദാൻ തപാശൗചം ദയാമിതി പ്രതിസന്ധത ആശ്വാസ്യ മഹീം ച സമവർത്തയത്. വൃഷസ്യ നഷ്ടാം സ്ത്രീൻ പാദാൻ തപാശൗചം ദയാമിതി പ്രതിസന്ധത ആശ്വാസ്യ മഹീം ച സമവർത്തയത്. ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. വൃക്ഷസ്യ നഷ്ടം തപശൗചം ദയാമിതി ആശ്വാസ്യ മഹീം ച സമവർത്തയത്. വൃക്ഷസ്യ നഷ്ടം തപശൗചം ദയാമിതി മഹീം ച സമവർത്തയത്. വൃക്ഷസ്യ നഷ്ടം തപശൗചം ദയാമിതി ആശ്വാസ്യ മഹീം ച സമവർത്തയത്. ഹരേ കൃഷ്ണ. ഋഷഭത്തിന്റെ, അതായത് ധർമ്മരാജാവിന്റെ നഷ്ടപ്പെട്ടു 3 പാദാൻ പാദങ്ങളും, തപ വൈരാഗ്യം, ശൗചം പരിശുദ്ധി, ദയ ഇതി അപ്രകാരം പ്രതിസന്ധതയെ പുനഃസ്ഥാപിച്ചു. ആശ്വാസ്യ പ്രോത്സാഹിപ്പിക്കുന്ന കർമ്മങ്ങളാൽ, മഹീം ഭൂമി, ച സമവർത്തയ സമഗ്രമായി അഭിവൃദ്ധിപ്പെട്ടു. അത് ഇനി എന്താ പറയണത്? വിവർത്തനം. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് ജയ്. അനന്തരം രാജാവ് ധർമ്മ വ്യക്തിത്വത്തിന്റെ, അതായത് യമധർമ്മ രാജാവിന്റെ നഷ്ടപ്പെട്ട പാദങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഉത്സാഹഭരിതമായ പ്രവർത്തനങ്ങളാൽ ഭൂമിദേവിയുടെ അവസ്ഥയെ തൃപ്തികരമാം വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. അപ്പോ ധർമ്മത്തിന്റെ നഷ്ടപ്പെട്ട 3 പാദങ്ങൾ ഏതൊക്കെയാണ്? 3 പാദങ്ങള് തപസ്, ശൗചം, ദയ. ഈ നഷ്ടപ്പെട്ട 3 പാദങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുത്തു. അതിനുശേഷം ഉത്സാഹഭരിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് ഭൂമിദേവിയുടെ അവസ്ഥയെ തൃപ്തികരമാം വിധം അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദ് കി ജയ്. അങ്ങനെ കലിസത്വത്തിനെ വസിക്കുവാൻ പ്രത്യേക സ്ഥലങ്ങൾ അനുവദിച്ചുകൊണ്ട് പരീക്ഷിത് മഹാരാജാവ് കലിയെ അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ചു. കലിയുടെയും ഋഷഭത്ത് രൂപത്തിലുള്ള ധർമ്മ വ്യക്തിത്വത്തിന്റെയും പശുവിന്റെയും രൂപത്തിലുള്ള ഭൂമിദേവിയുടെയും സാന്നിധ്യത്തിൽ പരീക്ഷിത് മഹാരാജാവിന് തന്റെ രാജ്യത്തിന്റെ സാമാന്യ അവസ്ഥയെന്തെന്ന് നിർണയിക്കുവാൻ പൂർണ്ണമായും കഴിഞ്ഞു. ആകയാൽ അദ്ദേഹം ഉടനടി വൈരാഗ്യം, ദയ, പരിശുദ്ധി എന്നീ ഋഷഭത്തിന്റെ 3 പാദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടതായ നടപടികൾ എടുത്തു. ലോകത്തിലെ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായി മൂല്യം നിർണയിച്ചുറപ്പിക്കാൻ സ്വർണശേഖരത്തെ വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. സ്വർണം തീർച്ചയായും വഞ്ചന, മദ്യപാനം, വ്യഭിചാരം, ശത്രുത, അക്രമം എന്നിവയുടെ ഉൽപാദകനാണ്. എങ്കിലും ഒരു ഉത്തമ രാജാവിന്റെ, അല്ലെങ്കിൽ ജനനേതാവിന്റെ, അല്ലെങ്കിൽ ബ്രാഹ്മണന്റെ, അല്ലെങ്കിൽ സന്യാസിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ ധർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ നഷ്ടപ്പെട്ട പാദങ്ങളെ അതേ സ്വർണത്തിന്റെ ഉചിതമായ ഉപയോഗത്തിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞു. ഇവിടെ പറയുന്നത്, അങ്ങനെ കലിസത്വത്തിന് വസിക്കാനായിട്ട് പ്രത്യേകം സ്ഥലങ്ങൾ അനുവദിച്ചുകൊണ്ട് പരീക്ഷിത് മഹാരാജാവ് കലിയെ അക്ഷരാർത്ഥത്തിൽ വഞ്ചിച്ചു എന്നാ പറയുന്നത്. ഇവിടെ കലിയുടെയും ഋഷഭരൂപത്തിലുള്ള ആ ധർമ്മ വ്യക്തിത്വത്തിന്റെയും ധർമ്മരാജാവിന്റെയും പിന്നെ പശുവിന്റെ രൂപത്തിലുള്ള ആ ഭൂമിദേവിയുടെയും സാന്നിധ്യത്തിൽ പരീക്ഷിത് മഹാരാജാവിന് തന്റെ രാജ്യത്തിന്റെ സാമാന്യ അവസ്ഥ എന്തെന്ന് നിർണയിക്കാനായിട്ട് ആർക്ക് സാധിച്ചു? രാജാവിന് സാധിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉടനടി വൈരാഗ്യം, ദയ, പരിശുദ്ധി, അതായത് തപസ്, ദയ, പരിശുദ്ധി, ഈ ഋഷഭത്തിന്റെ 3 പാദങ്ങൾ അത് പുനഃസ്ഥാപിക്കാനായിട്ട് വേണ്ട നടപടികൾ എടുത്തു. ലോകത്തിലെ സാമാന്യ ജനങ്ങളുടെ ക്ഷേമത്തിനായിട്ട് മൂല്യനിർണയം ഉറപ്പിക്കാൻ സ്വർണശേഖരത്തെ വിനിമയത്തിലാക്കാൻ അനുവദിക്കണമെന്ന്
അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഈ സ്വർണം തീർച്ചയായിട്ടും സ്വർണത്തിന്റെ എന്താ പറയുന്നത്, വഞ്ചന, മദ്യപാനം, വ്യഭിചാരം, ശത്രുത, അക്രമം എന്നിവയുടെ ഉൽപാദകനാണ് എന്ത്, സ്വർണം. എങ്കിലും ഒരു ഉത്തമ രാജാവിന്റെ അല്ലെങ്കിൽ ഒരു ജനനേതാവിന്റെ അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ അല്ലെങ്കിൽ ഒരു സന്യാസിയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ അധർമ്മ വ്യക്തിത്വമായ ഋഷഭത്തിന്റെ നഷ്ടപ്പെട്ട പാദങ്ങളെ അതേ സ്വർണത്തിന്റെ ഉചിതമായ ഉപയോഗത്തിലൂടെ പുനഃസ്ഥാപിക്കാനായിട്ട് സാധിച്ചു. ആകയാൽ പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ പിതാമഹനായ അർജുനനെ പോലെ കലിയുഗ വാസനകൾക്ക് മനപ്രേരണ വരുത്തും വിധം രാജ്യത്ത് പൂഴ്ത്തിവെച്ചിരുന്ന മുഴുവൻ കള്ളസ്വർണവും ശേഖരിക്കുകയും ശ്രീമദ് ഭാഗവത നിർദ്ദേശമനുസരിച്ച് അവയെല്ലാം സങ്കീർത്തന യജ്ഞത്തിനായി വിനിയോഗിക്കുകയും ചെയ്തു. നാം മുമ്പ് നിർദ്ദേശിച്ചതുപോലെ ഒരുവന്റെ സമ്പാദ്യത്തെ വിനിയോഗത്തിന് 3 ഭാഗങ്ങളായി വിഭജിക്കേണ്ടിയിരിക്കുന്നു. ആകയാൽ 50% ഭഗവത് സേവനത്തിനായും 25% സ്വന്തം കുടുംബാംഗങ്ങൾക്കായും ബാക്കി 25% സ്വന്തം ആവശ്യങ്ങൾക്കായും നീക്കിവെക്കണം. ഭഗവത് സേവനത്തിനായി അഥവാ സങ്കീർത്തന യജ്ഞ രൂപത്തിൽ ആത്മീയ ജ്ഞാനം സമൂഹത്തിനാകമാനം പ്രചരിപ്പിക്കുന്നതിന് 50% ചെലവിടുന്നത് മാനവ ദയയുടെ ഉദാത്തമായ പ്രകടനമാകുന്നു. അപ്പൊ അതുകൊണ്ട് പരീക്ഷിത്ത് മഹാരാജ് ഇവിടെ എന്താ ചെയ്തത്, തന്റെ പിതാമഹനായിട്ടുള്ള അർജുനനെ പോലെ കലിയുഗ വാസനകൾക്ക് മനപ്രേരണ വരുത്തും വിധം രാജ്യത്ത് പൂഴ്ത്തിവെച്ചിരുന്ന ഈ കള്ളസ്വർണം ശേഖരിച്ച് ഭാഗവത ധർമ്മം അനുസരിച്ച് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ സങ്കീർത്തന യജ്ഞത്തിനായിട്ട് അത് വിനിയോഗിക്കുകയും ചെയ്തു. നാം മുമ്പ് നിർദ്ദേശിച്ചതുപോലെ നമുക്കറിയാലോ, ഒരുവൻ സമ്പാദ്യത്തിന്റെ 50% ഭഗവാന്റെ സേവനത്തിനായിട്ടും 25% കുടുംബാംഗങ്ങൾക്കായിട്ടും 25% സ്വന്തം ആവശ്യത്തിനായിട്ടും നീക്കിവെക്കണം. അങ്ങനെ ഭഗവത് സേവനത്തിനായി അല്ലെങ്കിൽ സങ്കീർത്തന യജ്ഞ രൂപത്തിൽ ആത്മീയ ജ്ഞാനം സമൂഹത്തിൽ ആകമാനം പ്രചരിപ്പിക്കുന്നതിന് ഈ 50% ചെലവിടുന്നത് മാനവ ദയയുടെ ഉദാത്തമായ പ്രകടനമാകുന്നു. ലോകത്തിലെ ജനങ്ങൾ ആത്മീയ ജ്ഞാനം സംബന്ധിച്ച് വിശേഷിച്ചും ഭഗവാന്റെ സേവനം സംബന്ധിച്ച് പൊതുവെ അന്ധകാരത്തിലാണ് അഥവാ അജ്ഞരാണ്. ജനങ്ങളെല്ലാം എങ്ങനെയാണ്, ഭഗവത് സേവനത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആത്മീയ ജ്ഞാനത്തെ സംബന്ധിച്ച് അജ്ഞരാണ്. അതുകൊണ്ട് ഭക്തിയുടെ സേവനത്തെ സംബന്ധിച്ച് ക്രമാനുഗതമായ അതീന്ദ്രിയ ജ്ഞാനം പ്രചരിപ്പിക്കുക എന്നത് ഈ ലോകത്തിലെ ഒരുവൻ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അഥവാ ഏറ്റവും ശ്രേഷ്ഠമായ ദയയാകുന്നു. ഭഗവത് സേവനത്തിനായി ഏവരെയും തങ്ങൾ സമ്പാദിച്ച സ്വർണത്തിന്റെ 50% ഭഗവത് സേവനത്തിനായി പരിത്യജിക്കാൻ പരിശീലിപ്പിക്കുന്ന പക്ഷം നിശ്ചയമായും വൈരാഗ്യം, പരിശുദ്ധി, ദയ എന്നിവ താനെ അനുഗമിക്കുന്നു. അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തിന്റെ നഷ്ടപ്പെട്ട 3 പാദങ്ങളും താനെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. തൃപ്തികരമാം വണ്ണം വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവയുള്ളപ്പോൾ ഭൂമിദേവി സ്വാഭാവികമായും പൂർണ്ണ തൃപ്തയാക്കുന്നു. മാത്രമല്ല അത്തരമൊരു മാനവ സമൂഹ ഘടനയിലേക്ക് നുഴഞ്ഞു കയറാൻ കലിക്ക് വളരെ വിരളമായ അവസരങ്ങളെ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്തായിരുന്നു, ഈ ലോകത്തൊരുവന് പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്താ പറയണത്, അത് അത്യുത്കൃഷ്ടമായിട്ടുള്ള ദയ. കാരണം ഭഗവത് സേവനത്തിനായി ഏവരെയും തങ്ങൾ സമ്പാദിച്ച സ്വർണത്തിന്റെ 50% ഭഗവത് സേവനത്തിനായിട്ട് പരിത്യജിക്കാൻ പരിശീലിപ്പിക്കുന്ന പക്ഷം നിശ്ചയമായിട്ടും എന്ത് അനുഗമിച്ചു വരും, എന്ത് തന്നെത്താനെ വരും, നമുക്ക് തപസ്, പരിശുദ്ധി, ദയ, അത് തന്നെത്താനെ നമുക്ക് വരും. അപ്രകാരം ധർമ്മ വ്യക്തിത്വത്തിന്റെ നഷ്ടപ്പെട്ട 3 പാദങ്ങളും താനെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. തൃപ്തികരമായ വണ്ണം വൈരാഗ്യം, അതായത് കലിയുഗത്തിൽ നമ്മൾ പറഞ്ഞില്ല 3 പാദങ്ങളില്ല, ഇതൊന്നില്ലാത്തത് നമുക്ക് തപസ്സില്ല, പരിശുദ്ധി ഇല്ല, ദയയില്ല. അപ്പൊ ഇത് തന്നെത്താനെ വരുന്ന പറയുന്നത്. തൃപ്തികരമായ വണ്ണം വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവയുള്ളപ്പോൾ ഭൂമി ദേവി സ്വാഭാവികമായും പൂർണ്ണ തൃപ്തയാകുന്നു. മാത്രമല്ല അത്തരം ഒരു മാനവ സമൂഹ ഘടനയിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് കലിക്ക് വളരെ വിരളമായ അവസരങ്ങളെ ലഭിക്കുന്നുള്ളൂ. ശ്ലോകം 44. സ ഏഷ ഏതർഹ്യധ്യാസ്ത ആസനം പാർത്ഥിവോചിതം പിതാമഹേനോപന്യസ്തം രാജ്ഞാരണ്യം വിവീക്ഷത ആസ്തേ ധുനസ രാജർഷി കൗരവേന്ദ്രി ശ്രിയോല്ലസൻ ഗജാഹ്വയേ മഹാഭാഗ ചക്രവർത്തി ബൃഹശ്രവഃ.
स एषा एतर्ह्यत्यस्त आसनं पार्थिवोचितं पितामहेनोपन्यस्तं राज्ञारण्यं विवीक्षित आस्ते धनुष രാജർഷി കൗരവേന്ദ്രി ശ്രീയോലസൻ ഗജാഹയോ മഹാഭാഗ ചക്രവർത്തി ബൃഹസ്രവ. ചൊല്ലിക്കോളൂ. കൃഷ്ണ സ അദ്ദേഹം, ഏഷ ഇത്, ഏതർഹി നിലവിൽ, അധ്യാസ്തെ ഭരിക്കുന്നു, ആസനം സിംഹാസനം, പാർത്ഥിവ ഉചിതം രാജാവിന് അനുയോജ്യമായ വിധത്തിൽ, പിതാമഹേന പിതാമഹനാൽ, ഉപന്യസ്ത കൈമാറ്റം ചെയ്യപ്പെട്ട്, രാജ്ഞ രാജാവിനാൽ, ആരണ്യ വനം, വിവിക്ഷത ആഗ്രഹിച്ച്, ആസ്തെ അവിടെയാകുന്നു, അധുന നിലവിൽ, സ അത്, രാജർഷി കൗരവീന്ദ്ര ഗുരു രാജാക്കന്മാരിൽ പ്രമുഖൻ, ശ്രീയ മഹാത്മ്യങ്ങൾ അല്ലെങ്കിൽ യശസ്, ഉല്ലസം വ്യാപിക്കുന്നു, ഗജോഹയെ ഹസ്തിനപുരത്തിൽ, മഹാഭാഗനായ, ചക്രവർത്തി ബൃഹത്സ്രവ അതിപ്രശസ്തനായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. വിവർത്തനം: ആരണ്യവാസത്തിന് അഭിലഷിച്ച മഹാരാജാവ് യുധിഷ്ഠിരൻ ഹസ്തിനപുര രാജ്യം വിശ്വസിച്ച് ഏൽപ്പിച്ച മഹാഭാഗ്യവാനായ പരീക്ഷിത് മഹാരാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ട് മഹാവിജയത്തോടെ ഇന്ന് പ്രപഞ്ചം ഭരിക്കുന്നു. അപ്പോൾ ആരണ്യവാസത്തിന് അഭിലഷിച്ച് ആഗ്രഹത്തോടുകൂടി പോയിട്ടുള്ള മഹാരാജാവ് യുധിഷ്ഠിര മഹാരാജാവ് രാജ്യം ഏൽപ്പിച്ചത് ആരെയായിരുന്നു? പരീക്ഷിത് മഹാരാജാവിനെയാണ്. ആ രാജാവ് കുരുവംശ രാജാക്കന്മാരുടെ കർമ്മങ്ങളാൽ ശ്ലാഘിക്കപ്പെട്ടുകൊണ്ട് മഹാവിജയത്തോടു കൂടി ഇവിടെ ഈ പ്രപഞ്ചം ഭരിക്കുന്നതായിട്ടാണ് ഇതിൽ പറയുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി കി ജയ്. പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ നേതൃത്വത്തിൽ സുദീർഘമായ യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് ആരംഭം കുറിച്ചു. 1000 വർഷങ്ങളോളം നീണ്ടുനിന്ന യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ശ്രീ ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാനകാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലായകയാൽ ഗതകാല സംഭവങ്ങളെ വർത്തമാനകാല സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നു. ആ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിരിക്കുന്നു. അതിന്റെ തുടർച്ചയെന്നോണം വർത്തമാന സംഭവങ്ങൾ എന്ന പോലെ അനന്തര സംഭവങ്ങളെയും വിവരിച്ചിരിക്കുന്നു. പരീക്ഷിത് മഹാരാജാവിന്റെ ധർമാനുശാസനങ്ങളെ ഇപ്പോഴും തുടരാവുന്നതാണ്. മാത്രമല്ല അധികാരികൾ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനകൾ പ്രാവർത്തികമാക്കുന്ന പക്ഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടുന്നതിനുള്ള സാധ്യതയുണ്ട്. അപ്പൊ പരീക്ഷിത് മഹാരാജാവിന്റെ മരണശേഷം വൈകാതെ തന്നെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരുടെ നേതൃത്വത്തില് സുദീർഘമായിട്ടുള്ള യജ്ഞാനുഷ്ഠാനങ്ങള് ആരംഭം കുറിച്ചു. അപ്പൊ 1000 വർഷങ്ങളോളം നീണ്ടുനിന്ന ഈ യജ്ഞാനുഷ്ഠാനങ്ങളുടെ ആരംഭത്തില് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലദേവന്റെ സമകാലികരും പങ്കെടുത്തു. ഭൂതകാലത്തെ സംഭവങ്ങളും വർത്തമാനകാലവും തമ്മിൽ അധികം കാലയളവിന്റെ വ്യത്യാസമില്ലായകയാൽ ഗതകാല സംഭവങ്ങളെ വർത്തകാല സംഭവങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കാമെന്ന് ചില പ്രാമാണികർ അഭിപ്രായപ്പെടുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ ഇപ്പൊ നടക്കുന്ന വർത്തമാനകാലവും ഭൂതകാലം പരീക്ഷത്തിന്റെ ആ സമയവും അധികം വ്യത്യാസമില്ലാത്തത് കൊണ്ട് തന്നെ ഇതിനെ വർത്തമാനകാല സംഭവങ്ങൾ എന്ന് വിശേഷിപ്പിക്കാമെന്നാണ് ചില പ്രാമാണികന്മാര് അഭിപ്രായപ്പെടുന്നത്. ആ അർത്ഥത്തിൽ പരീക്ഷിത് മഹാരാജാവിന്റെ ഭരണകാലം വർത്തമാനകാലം എന്ന് ചിത്രീകരിച്ചിരിക്കുന്നു. അതിന്റെ തുടർച്ചയെന്നോണം വർത്തമാന സംഭവങ്ങൾ എന്ന പോലെ അനന്തര സംഭവങ്ങളെയും വിവരിച്ചിട്ടുണ്ട്. പരീക്ഷിത് മഹാരാജാവിന്റെ ധർമാനുശാസനങ്ങളെ ഇപ്പോഴും പിന്തുടരാവുന്നതാണ്. മാത്രമല്ല അധികാരികൾ നിശ്ചയദാർഢ്യത്തോടെ ധർമാനുശാസനകൾ പ്രവർത്തികമാക്കുന്ന പക്ഷം മാനവ സമൂഹം ഇനിയും മെച്ചപ്പെടാനുള്ള സാധ്യത ഉണ്ട്.
പരീക്ഷിത്ത് മഹാരാജാവിനെ പോലെ ഉറച്ച നടപടികൾ എടുക്കുവാൻ നാം ദൃഢനിശ്ചയം ചെയ്യുന്ന പക്ഷം കലിസത്വത്താൽ പ്രാവർത്തികമാക്കപ്പെട്ട എല്ലാ അസാൻമാർഗിക പ്രവർത്തികളെയും രാജ്യത്തു നിന്നും നിർമാർജനം ചെയ്യാൻ നമുക്കിപ്പോഴും സാധ്യമാണ്. പരീക്ഷിത്ത് മഹാരാജാവ് കലിക്ക് വസിക്കുവാൻ ചില സ്ഥലങ്ങൾ അനുവദിച്ചു നൽകി. എന്നാൽ യഥാർത്ഥത്തിൽ കലിക്ക് അവിധമുള്ള ഒരു സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് എന്നിവ നടക്കുന്ന സ്ഥലങ്ങൾ രാജ്യത്ത് ഇല്ലെന്ന് ഉറപ്പുവരുത്തുവാൻ രാജാവ് സദാ ജാഗരൂകനായിരുന്നു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് കലിയെ എന്ത് ചെയ്യാണ് ചെയ്തത്? വഞ്ചിക്കുകയാണ് ചെയ്തത്. കാരണം കലിക്ക് അനുവദിച്ചു നൽകിയ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞത് ചൂതുകളി, വ്യഭിചാരം, മദ്യപാനം, മൃഗകശാപ്പ് ഈ സ്ഥലങ്ങളിൽ വസിക്കാൻ അനുവാദം നൽകി. പക്ഷെ ആ രാജാവ് എന്ത് ചെയ്തുകൊണ്ടിരുന്നു? ഈ പറഞ്ഞ കാര്യങ്ങള് ആ രാജ്യത്ത് ഇല്ല എന്ന് ഉറപ്പുവരുത്താനായിട്ട് സദാ രാജാവ് ജാഗരൂകനായിരുന്നു. ആധുനിക ഭരണാധികാരികൾ രാജ്യത്തു നിന്നും അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ അത് എപ്രകാരമാണ് സാധ്യമാക്കേണ്ടതെന്ന് അറിയാത്ത വിധം വിഡ്ഢികളാണ് അവർ. ഒരേ സമയം ചൂതുകളി സ്ഥലങ്ങൾക്കും മദ്യശാലകൾക്കും ലഹരി വിൽപ്പനശാലകൾക്കും വേശ്യാലയങ്ങൾക്കും സിനിമാശാലകൾക്കും ലൈസൻസ് നൽകാൻ ആഗ്രഹിക്കുന്നു. സ്വന്തം കാര്യങ്ങളിലും ഇടപാടുകളിലും ഓരോ പ്രവർത്തികളിലും വഞ്ചന കാട്ടുന്നു. എന്നിട്ട് രാജ്യത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്നു. ഈശ്വരാവബോധമില്ലാതെ ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. പരസ്പര വൈരുദ്ധ്യങ്ങളായ രണ്ട് കാര്യങ്ങളെ സംയോജിപ്പിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? രാജ്യത്തു നിന്നും അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷം നാം ആദ്യമായി വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കേണ്ടതും അതിന് സാഹചര്യങ്ങൾ അനുകൂലമാക്കാൻ ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം എന്നിവയുള്ള സ്ഥലങ്ങൾ തീർച്ചയായും അടച്ചുപൂട്ടേണ്ടതുമാണ്. ശ്രീമദ് ഭാഗവത താളുകളിലുള്ള ചില പ്രായോഗിക നിർദ്ദേശങ്ങളാണ് ഇവ. അപ്പോ നമ്മള് എന്താ പറയുന്നത്? ഇവിടെ ആഗ്രഹിക്കുന്നത് ദൈവരാജ്യം ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയാണ് പറയുന്നത്? ഓരോ പ്രവർത്തികളിലും വഞ്ചന കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം കാര്യങ്ങളിലും അതുപോലെ തന്നെ ഓരോ പ്രവർത്തികളിലും വഞ്ചന കാട്ടിയിട്ട് രാജ്യത്ത് അഴിമതി തുടച്ചു നീക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പൊ ഈശ്വരാവബോധം ഇല്ലാത്ത ദൈവരാജ്യം ആഗ്രഹിക്കുന്നു. അപ്പൊ പരസ്പര വൈരുദ്ധ്യമായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ സംയോജിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ രാജ്യത്ത് അഴിമതി തുടച്ചു നീക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മൾ ആദ്യം വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നീ ധർമാനുശാസനങ്ങളെ സ്വീകരിക്കാൻ സമൂഹത്തെ പര്യാപ്തമാക്കണം. അതിന് സാഹചര്യങ്ങൾ അനുകൂലമാക്കാനായിട്ട് ചൂതുകളി, മദ്യപാനം, വ്യഭിചാരം, വഞ്ചകത്വം ഈ പറഞ്ഞ സ്ഥലങ്ങള് തീർച്ചയായിട്ടും അടച്ചുപൂട്ടണം. ഇത് ഭാഗവതത്തിൽ പറയുന്ന നിർദ്ദേശങ്ങളായിട്ടാണ് പറയുന്നത്. ശ്ലോകം 45 ലാസ്റ്റ് ശ്ലോകാണ് ഈ അധ്യായത്തിലെ. ഇത്തം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപഃ യസ്യ പാലായത ക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതഃ. ഇതം ഭൂതാനുഭാവോയം അഭിമന്യുസുതോ നൃപഃ യസ്യ പാലായത ക്ഷൗണീം യൂയം സത്രായ ദീക്ഷിതഃ. ചൊല്ലാം. ഇതം ഭൂത അപ്രകാരം, അനുഭവം, അയം ഈ, അഭിമന്യുസുത അഭിമന്യുവിന്റെ പുത്രൻ, നൃപ രാജാവ്, യസ്യ ആരുടെ, പാലയത അദ്ദേഹത്തിന്റെ ഭരണം കാരണമായി, ക്ഷൗണീം ഭൂമിയിൽ, യൂയം നിങ്ങളെല്ലാവരും, സത്രായ യജ്ഞാനുഷ്ഠാനങ്ങളിൽ, ദീക്ഷിത ഉപനയിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. അഭിമന്യുസുതനായ പരീക്ഷിത്ത് മഹാരാജാവ് തന്റെ രാജ്യഭരണ പ്രവീണതയിലും രക്ഷാധികാരിത്വ നിപുണതയിലും അത്രത്തോളം വിവേകിയായിരുന്നതിനാൽ ഇത്തരത്തിലൊരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി. അപ്പോൾ പറയുന്നത് അഭിമന്യുസൂതനായിട്ടുള്ള പരീക്ഷിത്ത് മഹാരാജാവ് രാജ്യഭരണത്തിലും രക്ഷാധികാരി എന്ന നിലയിലും അത്രത്തോളം വിവേകിയായിരുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു യജ്ഞാനുഷ്ഠാനം നിങ്ങൾക്ക് സാധ്യമായി എന്നാണ് പറയുന്നത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ബ്രാഹ്മണരും സന്യാസിമാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിൽ പ്രവീണരാണ്. ബ്രാഹ്മണന്മാരായാലും സന്യാസിമാരായാലും
ക്ഷത്രിയർ അഥവാ ഭരണാധികാരികൾ മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ്. ഇരുവരും സർവ്വസന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. ആകയാൽ പൊതുക്ഷേമത്തിനായി പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചിട്ടുള്ളവരാകുന്നു അവർ. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റി നിർത്താനും അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു പരീക്ഷിത്ത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെക്കുറിച്ച് അവരെ മനസ്സിലാക്കിക്കാൻ വളരെ പ്രയാസമാണ്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളായ വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അടിസ്ഥാനം ഒരുക്കുന്നു അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതിവിശേഷം സാധ്യമാക്കി തീർത്തു. ആകയാൽ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അന്യഥാ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാതെ ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായി മുന്നേറാൻ കഴിയില്ല. ഇവിടെ പറയുന്നത് സന്യാസിമാരായാലും അതേപോലെ തന്നെ ബ്രാഹ്മണന്മാരായാലും എന്താണ് പറഞ്ഞത്, രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് സന്യാസിമാരും ബ്രാഹ്മണന്മാരും സമൂഹത്തിന്റെ ആത്മീയ പുരോഗതിയിലെ പ്രവീണരാണ് ഈ രണ്ടു കൂട്ടരും. അതേസമയം തന്നെ ക്ഷത്രിയര് അല്ലെങ്കിൽ ഭരണാധികാരികള് മാനവ സമൂഹത്തിൽ ഐശ്വര്യവും ശാന്തിയും വരുത്തുന്നതിൽ നിപുണരാണ് ആര്? ക്ഷത്രിയന്മാര്. ഇരുവരും സർവ്വസന്തോഷങ്ങളുടെയും സ്തംഭങ്ങളാകുന്നു. അതുകൊണ്ട് തന്നെ പൊതുക്ഷേമത്തിനായിട്ട് പൂർണ്ണ സഹകരണത്തിന് ഉദ്ദേശിച്ചിട്ടുള്ളതാകുന്നു ഇവരെല്ലാവരും. കലിയെ അവന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും അകറ്റാനായിട്ട് അപ്രകാരം രാജ്യത്തെ ആത്മീയ പ്രബുദ്ധത സ്വീകാര്യക്ഷമമാക്കാനും തക്ക വിവേകമുള്ളവനായിരുന്നു ആര്? പരീക്ഷിത്ത് മഹാരാജാവ്. സാമാന്യ ജനങ്ങൾ സ്വീകാര്യക്ഷമരല്ലെങ്കിൽ പിന്നെ ആത്മീയ പ്രബുദ്ധതയുടെ ആവശ്യകതയെ കുറിച്ച് അവരെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് അതിലേക്ക് താല്പര്യം ഇല്ലെങ്കിൽ പിന്നെ അവരെ മനസ്സിലാക്കാനായിട്ടും പ്രയാസമാണ്. ധർമാനുശാസനങ്ങളുടെ അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള വൈരാഗ്യം, പരിശുദ്ധി, ദയ, സത്യസന്ധത എന്നിവ ആത്മീയ വിജ്ഞാന സ്വീകരണത്തിനുള്ള അടിസ്ഥാനം ഒരുക്കുന്നു അഥവാ ആത്മീയ വിജ്ഞാന ശ്രവണത്തിനുള്ള അഭിരുചി വളർത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ അടിസ്ഥാന തത്വങ്ങളായിട്ടുള്ള നമ്മൾ തപസ്, പരിശുദ്ധി, ദയ, സത്യസന്ധത അതുണ്ടെങ്കിൽ നമുക്ക് ആത്മീയ വിജ്ഞാനം സ്വീകരിക്കാനുള്ള ഒരു അടിസ്ഥാനം ഒരുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അതിനോടുള്ള അഭിരുചി അല്ലെങ്കിൽ താല്പര്യം വളർത്തിയെടുക്കുന്നു. പരീക്ഷിത്ത് മഹാരാജാവ് അത്തരത്തിലുള്ള ഒരു അനുകൂല സ്ഥിതി വിശേഷം സാധ്യമാക്കി തീർത്തു. അപ്പൊ പരീക്ഷിത്ത് മഹാരാജാവ് എന്ത് ചെയ്തു? അത്തരത്തിലുള്ള ഒരു അനുകൂലമായ ഒരു സ്ഥിതിവിശേഷം സാധ്യമാക്കി. ആകയാൽ നൈമിഷാരണ്യത്തിലെ ഋഷിമാർക്ക് ഒരു സംവത്സരം നീണ്ടു നിൽക്കുന്ന യജ്ഞം അനുഷ്ഠിക്കാൻ സാധ്യമായി. അന്യഥ രാജ്യത്തിന്റെ അഥവാ രാജാവിന്റെ പിൻബലമില്ലാതെ ദാർശനിക തത്വങ്ങൾക്ക് അഥവാ ധർമാനുശാസനങ്ങൾക്ക് വികസനോന്മുഖമായിട്ട് മുന്നേറാനായിട്ട് കഴിയില്ല. പരീക്ഷിത്ത് മഹാരാജാവ് അത്തരത്തിലുള്ളൊരു സാഹചര്യം ഒരുക്കിയ കാരണം കൊണ്ട് എന്ത് സാധിച്ചു? ഇതിനെ മുന്നേറാനായിട്ട് സാധിച്ചു. ഈ പൊതു നന്മയ്ക്കായി ബ്രാഹ്മണരും ക്ഷത്രിയരും തമ്മിലുള്ള പൂർണ്ണ സഹകരണം കൂടിയേ തീരൂ. അശോക ചക്രവർത്തിയുടെ കാലം വരെയും ഇതേ ചൈതന്യം അഥവാ സവിശേഷത പ്രബലമായിരുന്നു. അശോക് ചക്രവർത്തി ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചിരുന്നു. ആകയാലാണ് അദ്ദേഹത്തിന്റെ സവിശേഷമായ നിഷ്ഠ അഥവാ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവൻ വ്യാപിച്ചത്. അപ്പൊ അശോക ചക്രവർത്തിയുടെ സമയം വരെ ഇത് പ്രബലമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീബുദ്ധനെ വേണ്ടുവോളം പിന്തുണച്ചതും അതുകൊണ്ടാണ് സവിശേഷമായ നിഷ്ഠ അല്ലെങ്കിൽ സ്വീകൃത മതം ബുദ്ധമതം ലോകം മുഴുവൻ വ്യാപിച്ചത്. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധം 17-ാം അധ്യായത്തിന്റെ കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. അപ്പോ ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ 17-ാം അധ്യായം കലിക്കുള്ള ശിക്ഷയും പാരിതോഷികവും എന്ന ഭക്തി വേദാന്ത വ്യാഖ്യാനം ഇപ്രകാരം സമാപിക്കുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर ब्रह्मानंदे। हरि हरि बोल। हरे कृष्णा सर्वं कृष्णार्पणमस्तु। हरे कृष्णा प्रणाम हरे कृष्णा